मंडल मत्स्य इतवण चेरतल साधारण मत्स्यतोळिलाळिकळुम कर्षकरुम विधि निर्णयिक्कुन्न चेरतल प्रमुख मत्सरिच्च् जयिच्च् मंत्रिसभयिलेत्तिय चेरतल ചേർത്തലയുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ ഇടതിനെയും വലതിനെയും പലതവണ സഹായിച്ചിട്ടുണ്ട്. ഇഴ വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ള മണ്ഡലം കൂടിയാണ് ചേർത്തല. നോക്കാം ചേർത്തലയുടെ മനസ്സ് ഇത്തവണ എങ്ങോട്ടേക്കായിരിക്കുമെന്ന്. സിപിഐയും കോൺഗ്രസും ഏറ്റുമുട്ടുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കേരളത്തിലെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിർണായക സ്വാധീനമുള്ള ഇടമാണ്. കെ ആർ ഗൗരിയമ്മയെ ആദ്യമായി നിയമസഭയിലെത്തിച്ച് മന്ത്രിയാക്കിയത് ചേർത്തലയാണ്. എ കെ ആന്റണിയുടെ ആദ്യ മത്സരം ചേർത്തലയിൽ നിന്നായിരുന്നു. 30 വയസ്സിൽ മൂന്നാമത്തെ തവണ മത്സരിച്ചപ്പോൾ ജയിച്ചു കയറിയത് മുഖ്യമന്ത്രി പദത്തിലേക്ക്. അടുത്ത സുഹൃത്തു കൂടിയായ വയലാർ രവി ആഭ്യന്തരമന്ത്രിയായതും ചേർത്തലയിലെ വിജയത്തോടെയാണ്. കഴിഞ്ഞ 3 തവണ തുടർച്ചയായി ജയിച്ച പി തിലോത്തമനും ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ജയത്തിൽ ഹാട്രിക് തികച്ചതുകൊണ്ട് തന്നെ തിലോത്തമൻ ഇത്തവണ മത്സരിക്കുന്നില്ല. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി പ്രസാദാണ് എൽഡിഎഫിന് വേണ്ടി കളത്തിലിറങ്ങിയത്. കെ ആർ ഗൗരിയമ്മ, എ കെ ആന്റണി, വയലാർ രവി, സി കെ ചന്ദ്രപ്പൻ, പി തിലോത്തമൻ തുടങ്ങി കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖർ ജയിച്ചു കയറിയ മണ്ഡലമാണ് ചേർത്തല. 2016 ഹരിപ്പാട്ട് ചെന്നിത്തലയോട് പരാജയപ്പെട്ട ശേഷമാണ് പ്രസാദ് ചേർത്തലയിൽ മത്സര രംഗത്തിറങ്ങുന്നത്. അതേസമയം UDFന് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ മത്സരിച്ച യുവ നേതാവായ എസ് ശരത്താണ് മത്സരത്തിനിറങ്ങുന്നത്. ചേർത്തല മണ്ഡലത്തിൽ ശരത് പാസാകുന്ന പറയണം. കഴിഞ്ഞ പ്രാവശ്യം ശരത് ഇവിടെ തോൽവിക്ക് കാരണം എൻഡിആർ സ്ഥാനാർത്ഥി രാജീവ് സാറെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ അസോസിയേറ്റിന്റെ മെയിൻ ഒരാളായിരുന്നു. പുള്ളി നിന്നത് കൊണ്ടുള്ള 19,500 വോട്ട് പിടിച്ചു. ആ വോട്ടാണ് ശരത്തിനെ തോൽപ്പിക്കാൻ മുഖ്യ കാരണം. അല്ലെങ്കിൽ ശരത് കഞ്ചിറാശം തന്നെ ഇവിടെ പാസ്സായാണ്. ഇത്ര ഒരു തർക്കവും വേണ്ട, ഒരു 20,000 മേൽ ഭൂരിപക്ഷത്തിൽ ശരത് ഇവിടെ പാസ്സാധിക്കും. അതിൽ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഒരു തുച്ഛമായ വോട്ടിനാണ് ശരത് പറ്റും. അപ്പോൾ ശരത് ഇത്തവണ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നുള്ളതാണ്. ശരത് ഏട്ടനാണ് സാധ്യത കൂടുതൽ. മുൻതൂക്കം ഇവിടെ UDF സ്ഥാനാർത്ഥിക്ക് ശരത്തിന്. ശരത്തിൻ്റെ പ്രവർത്തനം അതുപോലെ ആയിരുന്നു കഴിഞ്ഞ 5 വർഷം. അവർ MLA തുല്യമായിട്ട് പുള്ളി പ്രവർത്തിച്ചിട്ടുണ്ട് ഇവിടെ. അതാണ് ശരത്തിനുള്ള സാധ്യത. പിന്നെ ശരത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി ഇവിടുത്തെ നാട്ടുകാരനല്ല, പുള്ളി ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയാണ്. ശരത്തേട്ടനുണ്ട്, പിന്നെ ഇപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ശരത്തേടൻ തന്നെയാണ് ലീഡ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. പുന്നപ്ര വയലാർ വിപ്ലവ പോരാട്ടങ്ങളുടെ വീര്യമുറങ്ങുന്ന മണ്ണാണ് ചേർത്തല. ഇടതുകോട്ടയാണെങ്കിലും പലതവണ വലത്തോട്ടും ചാഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തവണയും ചർച്ചയാവുക. 3 തവണയായി പി തിലോത്തമൻ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങളിൽ പലതിലും ഇടപെട്ടിട്ടില്ല എന്ന പരാതി നാട്ടുകാർക്കുണ്ട്. ഇപ്പൊ ശരത് അഡ്വക്കേറ്റ് ശരത് അദ്ദേഹം ഇവിടെ നിന്നിരുന്നെങ്കിൽ ഏകദേശം ഇവിടെ കുറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തരണം. ഇപ്പൊ തിലോത്തമൻ ഇവിടെ നിന്ന് പോയിട്ട് കുറച്ച് ഫ്ലക്സ് ഒക്കെ വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ. കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി തീരദേശത്തു നിന്ന് എനിക്ക് വോട്ട് കിട്ടിയില്ല എന്നുള്ള വ്യക്തമായിട്ട് അയാൾക്ക് മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ നടപടിക്രമങ്ങൾ കൊണ്ട് കിട്ടാഞ്ഞതാ. ഈ പടിഞ്ഞാറ് തീരപ്രദേശത്ത് ഇത്രയും മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിട്ട് ഒരു വെട്ടമില്ല. ഈ മത്സ്യത്തൊഴിലാളികളുടെ ഉപകരണങ്ങൾ വെറുതെ ഇട്ടിരിക്കുക, അവർക്കതൊന്ന് വെക്കാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. ഒരു ഹാർബർ ഞങ്ങൾക്ക് അഴീക്കൽ അത്യാവശ്യമാണ്, അത് ചെയ്തു തരുന്നില്ല. ഞങ്ങളുടെ തീരപ്രദേശത്തിൻ്റെ ബുദ്ധിമുട്ട് എന്തുകൊണ്ട് കാണുന്നില്ല? മത്സ്യത്തൊഴിലാളി ഇപ്പൊ ഒരു പാലം പണിയാനിട്ടിരിക്കുന്നു, ആ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അത് ഇപ്പോഴും കിടക്കുക, എത്ര വർഷങ്ങളായി നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. കടൽ ഭിത്തി ഇല്ല. കടൽ കയറുമ്പോ ഇന്ന് അമ്മമാർക്കും അപ്പനും ആയാലും കുഞ്ഞുങ്ങൾക്കായാലും ഭയമാണ്. എന്ത് മത്സ്യത്തൊഴിലാളിക്ക് ഇന്ന് വരെയും ഒന്നും കേട്ടില്ല ഈ സർക്കാർ. പറയുകയാണെങ്കിൽ പറഞ്ഞു, അവരും കുറ്റം പറഞ്ഞു, നമുക്കൊന്നും കേട്ടില്ല. നമുക്ക് തന്നതാണ് കൊള്ളിയാത്ത ഈ ഒരു കിറ്റ്. അത് കിട്ടാനും മതി, എനിക്ക് 2 കിറ്റ് കിട്ടാൻ കിടക്കണതാണ്. 3 തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച തിലോത്തമനെ ഇത്തവണ മാറ്റി പകരം വന്ന സ്ഥാനാർത്ഥിക്കെതിരെ വലിയ ആരോപണങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇടതു സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിന് പുറത്തുനിന്നും ഇറക്കിയതിൽ അമർഷം പുകയുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിൽ നിയമസഭാ സാമാജികനേക്കാൾ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ അംഗീകാരം തന്നെയാണ് എസ് ശരത്തിനും മുന്നോട്ട് വെക്കാനുള്ളത്. ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് ചേർത്തലയുടെ വികസനം പോലെ. ഇപ്പോൾ നമ്മളിവിടെ വന്ന ഏരിയ കണ്ടു, വെള്ളക്കെട്ട്. അവർ ഒരു മുഴുവൻ പ്രാർത്ഥനയാണ് ഒരു വെള്ളക്കെട്ടും എങ്ങനെയും മാറ്റിക്കൊടുക്കുന്നുള്ളത്. ചേർത്തല ഒരു വികസനം ആഗ്രഹിക്കുന്ന ഒരു പ്രദേശമാണ്, വികസന സാധ്യതയുള്ള പ്രദേശമാണ്. കൊച്ചിയുടെ ഉപഗ്രഹ നഗരമാണ്, ഒത്തിരി വികസന സാധ്യതയുള്ള പ്രദേശം. എങ്കിൽ അടിസ്ഥാന വികസനം പോലും പൂർത്തിയാകാത്ത പ്രദേശം. അപ്പോൾ വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ തന്നെ തകർക്കുന്നൊരു സംഭവമാണ്. അത് അവർ വർഷത്തിൽ 100-150 ദിവസവും വെള്ളത്തിനടിയിലാകുന്നൊരവസ്ഥ. അത് ചെറിയൊരു മേഖലയല്ല, വലിയ പ്രദേശമാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയുടെ അവസ്ഥ. പിന്നെ ഇത്തരത്തെ താലൂക്ക് ആശുപത്രി ദേശീയ അംഗീകാരം UDFന്റെ ഭരണകാലത്ത് കിട്ടിയതാണ്. ഇപ്പോൾ ഒരു റെഫറൻസ് സെൻ്ററായിട്ട് വണ്ടാനം ഹോസ്പിറ്റലിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും എഴുതി വിടുന്ന സെൻ്ററായിട്ട് മാറി. പിന്നെ തീരദേശ മേഖല, നമ്മൾ തീരദേശ മേഖല കടന്നതെന്ന് അറിയാം. ഇപ്പോഴും
കടൽഭിത്തി ഇല്ലാത്ത പ്രദേശങ്ങൾ തീരദേശമേഖലയിൽ ഒറ്റമശ്ശേരിയിലും അന്താനഴിയിലും തന്നെ അവിടെയും വെള്ളക്കെട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. കായലോര പ്രദേശത്ത് പോയാൽ കായൽ മത്സ്യത്തൊഴിലാളികൾ പരമ്പരാഗത തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവിടെയും കൽക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. കക്ക തൊഴിലാളികൾക്ക് കക്ക ലഭിക്കുന്നില്ല, മത്സ്യം കുറയുന്നു. കഴിഞ്ഞ 5 വർഷവും ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആളാണ്. പക്ഷേ അതിനുശേഷം 5 വർഷവും ഈ നാട്ടിലെ ചേർത്തലക്കാരോടൊപ്പം അവരിലൊരാളായി അവർക്കിടയിൽ നിൽക്കാൻ കഴിഞ്ഞു, അവരുടെ സുഖദുഃഖങ്ങൾ അവരോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞ ഒരാൾ എന്നുള്ള വലിയ ഒരു വിശ്വാസം, ആ വിശ്വാസം എന്നോട് ഹൃദയത്തിൽ ചേർത്ത് ചേർത്തലക്കാർ സൂക്ഷിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം, അതുമാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ എൻ്റെ ഉറച്ച ഒരു ബോധ്യം. വിജയിക്കും, ചേർത്തലക്കാർ ചേർത്ത് നിർത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയം LDF സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഇത്തവണ LDFന് അനുകൂലമാകുമെന്ന് സ്ഥാനാർത്ഥി പി പ്രസാദ്. കഴിഞ്ഞ 15 വർഷക്കാലമായി സഖാവത്ത് തിലോത്തമൻ സമാനതകളില്ലാത്ത വികസന മുന്നേറ്റമാണ് ഈ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ 5 വർഷം മന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ജനക്ഷേമകരങ്ങളായ നടപടികൾ കേരളത്തിൽ നടപ്പിലാക്കിയ മന്ത്രി കൂടിയാണ് സഖാവ് പി തിലോത്തമൻ. ചേർത്തലയുടെ സമഗ്രമായ വികസനമാണ് ശരത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. ചെറുപ്പക്കാരായ കർഷകർ കടന്നു വരുന്ന പ്രദേശമാണ്. എല്ലാ വർഷവും സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിൻ്റെ പ്രദേശമാണ് ചേർത്തല. പക്ഷേ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുവാൻ, നമുക്കൊരു പുതിയ ആൾക്കാർ കടന്നു വരുമ്പോൾ അവരുടെ സംരംഭക സംവിധാനത്തിന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനായിട്ട് ചില സംവിധാനങ്ങൾ ഒരുക്കണം. അത് നമുക്ക് ഒരുക്കാൻ അടിസ്ഥാനപരമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചേട്ട ഒത്തിരി പേരിനെയും കടന്നു വരും. ഇപ്പോൾ ചെറുപ്പക്കാർ നല്ല യുവ സംരംഭകരുള്ള നാടാണ് ചേർത്തല. വനിതാ സംരംഭകരുണ്ട്. നമുക്കൊരു സംരംഭക സ്ഥാപനവും ഗവൺമെൻറ്റിൻ്റെതായിട്ട് കൊടുക്കാനോ ഈ സംരംഭകരെ ഒന്ന് താങ്ങി നിർത്താനോ നമുക്ക് സാധിക്കുന്നില്ല. നല്ല സ്പോർട്സ് പ്രേമികളുള്ള ആളാണ് ചേർത്തല. നല്ല കായിക രംഗത്ത് വളരെ വലിയ പ്രതിഭ തെളിയിച്ച ആൾക്കാരുള്ള പ്രദേശമാണ്. പക്ഷേ ഒരു സ്റ്റേഡിയം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു പൊതു സ്റ്റേഡിയം സൗകര്യങ്ങളോടുകൂടിയ ഒരു സ്റ്റേഡിയം ചേർത്തലയിൽ ആവശ്യമാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാ പഞ്ചായത്തിലും ഒരു പൊതു കളിസ്ഥലം നമുക്ക് വേണം, പ്ലേ ഗ്രൗണ്ട് നമുക്ക് വേണം. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാണ്, ചെറുപ്പക്കാരായ ജനങ്ങൾ, കായിക പ്രേമികൾ, പിന്നെ കലാപരന്മാരായ ഒത്തിരി കഴിവുള്ളവരുണ്ട്, കലാകാരന്മാരുണ്ട്. അവരുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഉയർത്തുവാനായിട്ടൊരു സാംസ്കാരിക നിലയം നമുക്ക് വേണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ആശയം, പാലങ്ങളുടെയൊക്കെ അവസ്ഥ, പല പാലങ്ങളും സുപ്രധാന പാലങ്ങളും പണിപൂർത്തിയാകാൻ നിൽക്കുകയാണ്. വിളക്കും മരമാണെങ്കിലും വയലാറാണെങ്കിലും തീരദേശ മേഖലയിലെ സുപ്രധാന പാലമായ അന്ധകാരനഴി പാലമാണെങ്കിലും എല്ലാം, അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരുന്ന രീതിയിൽ മുന്നോട്ട് പോകണം. ആരോഗ്യമേഖലയിൽ മുന്നേറണം, വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറണം. അടിസ്ഥാന വിഭാഗങ്ങൾ ഒത്തിരി ഈ വികസനം ആഗ്രഹിക്കുന്നവരുടെ ജീവിതം പുസ്തകമാണ്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും നയിക്കുക. സാധാരണക്കാർക്കിടയിലും സ്വീകാരനാണ് യുവ നേതാവ് കൂടിയായ എസ് ശരത്. ഇടതിനെയും വലതിനെയും ചേർത്തല ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇടതിനെയാണ്. അതേസമയം ഇത്തവണ സ്ഥാനാർത്ഥി ഇറക്കിയപ്പോൾ സ്ഥാനാർത്ഥി പുറത്തുനിന്നെന്ന ആരോപണം LDFനകത്ത് മുറുമുറുപ്പായി കേൾക്കുന്നുണ്ട്. എന്നാൽ UDF സ്ഥാനാർത്ഥി എസ് ശരത്താകട്ടെ കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ തോറ്റ ശേഷം ഇത്രയും കാലം മണ്ഡലത്തിലുണ്ട് താനും. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ സുപരിചിതനായ ശരത്തിൻ്റെ പേരാണ് പൊതുസമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്നത്. വിജയസാധ്യതയും അദ്ദേഹത്തിനെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം.